ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സിസ്റ്റേഴ്സ് കിച്ചൺ. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഒരു മാങ്ങഞ്ചി കൊണ്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് മാങ്ങഞ്ചിയും അതുപോലെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്. മുളക് ഞാൻ ചെറിയ മുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് പച്ച പുളിങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് പകരം സാദാ പുളിങ്ങ എടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് ചെമ്മീൻ വേണം. ഇനി നമുക്ക് ചെമ്മീനൊന്ന് വറുത്ത ശേഷം നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീനൊരു ചുവന്ന കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീനും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.